friends, it's me, I'm Real Studio. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഓക്കെ, നമ്മുടെ ചാനൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു അൺബോക്സിംഗ് വീഡിയോ ചെയ്യുന്നത്. അൺബോക്സിംഗ് ചെയ്യുന്നത് വേറൊന്നുമല്ല, മൈക്കാണ്. ബോയയുടെ ഒരു മൈക്കാണ് നമ്മൾ ഇന്ന് അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ ചാനൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ പുതുതായി വാങ്ങിയ ഒരു മൈക്കാണ്, ബോയയുടെ മൈക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും ഫീച്ചേഴ്സും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ ദാണ്ട് ഇതിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ഇതിലിരിക്കുക. അപ്പോൾ നമുക്കിത് എടുക്കാം. ഇതിൻ്റെ ഇവിടെ ഒരു ഡോക്യുമെൻറ്റേഷനൊക്കെ തരുന്നുണ്ട്. ഓക്കെ, ബോയയുടെ ഡോക്യുമെൻറ്റേഷനൊക്കെ ഇവിടെ തരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈക്ക് താണ്ട് ഇങ്ങനെ ഒരു കേസിലാണ് ഇരുന്നത്, കണ്ടോ. ബോയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിത് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക് എന്ന് പറയുന്നത്. ഓക്കെ, മൈക്ക് ഇവിടെ ഇതാണ് മൈക്ക്. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നോക്കട്ടെ. ഇനിയാണ് നമ്മുടെ മൈക്കിൻ്റെ മേലുള്ള എല്ലാ സാധനം. പിന്നെ നമ്മുടെ ഇവിടെ കുത്തമുള്ള സാധനം എല്ലാം ഇതിൻ്റെ തന്നെ ഉണ്ട്. ഗൈസ്, നമുക്ക് ഈ മൈക്ക് ഒന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ ഒരു ടൈം ലാപ്സ് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് അപ്പോൾ നേരെ ഫിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം നമുക്കിനി മനസ്സിലാക്കി തരാം. ഓക്കെ, നമുക്കിനി മൈക്ക് ഫിറ്റ് ചെയ്തിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മൈക്ക് വെച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നില്ലേ? നേരത്തെ എങ്ങനെയാണ് സൗണ്ട് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിഫറൻസ് പറയുന്നത്. കുറച്ച് കുഴപ്പമില്ലാത്ത ഡിഫറൻസ് ആണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, നല്ലൊരു മൈക്കാണ്. ഇതിൻ്റെ നീളം ഭയങ്കരമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 5 മീറ്റർ ഉണ്ട് ഇത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇതിനകത്താണ് ഇതിൻ്റെ ബാറ്ററി ഒക്കെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 80 ഗ്രാമാണെന്ന് തോന്നുന്നു. ഇത് 2.5 ഗ്രാം അത്രയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ നല്ലൊരു ചോയ്സാണ്. ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ മൈക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചെറുതാണ്, നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ആക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കിത് ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ഇത് നമുക്ക് നല്ല ഒരു യൂസാണ് വരുന്നത്. ചെറുതാണ്, നിങ്ങൾക്കിത് എത്ര ദൂരം വേണമെങ്കിലും ക്യാമറ വെച്ചിട്ട് നിങ്ങൾ ഇത് മൈക്കിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും. നല്ലൊരു ഹൈറ്റാണ് വന്നിരിക്കുന്നത്. നല്ല ഹൈറ്റ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ദൂരെ തന്നെ ഇത് വെക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷനും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ 100 സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്തിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് 2 ആഴ്ച കൊണ്ട് 100 സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം. ബൈ. അപ്പോൾ മറ്റൊരു കാര്യം പറയുള്ളത്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളെല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.